الصلاة والسلام عليك يا رسول الله. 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 صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على النور وأهله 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد
وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد
وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അള്ളാഹുവെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന നല്ല മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിലൊക്കെ ഒരുപാട് മുറാദുകളുണ്ട്, നീ ഹാസിലാക്കി തരണേ അല്ലാ. നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. പലരും പല പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് റാഹത്ത് നൽകണേ അല്ലാ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകണേ റഹ്മാനെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ലക്ഷക്കണക്കിന് ക്യാഷ് കടമുള്ള ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഞങ്ങളിൽ ചെറുതും വലുതുമായി കടങ്ങളുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹുവെ എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള എല്ലാ മാർഗങ്ങളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ജോലികളിലൊക്കെ വലിയ ഖൈറും ബറക്കത്തും ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. അള്ളാഹുവേ, വീട് പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അള്ളാഹുവെ എല്ലാം എളുപ്പം ചെയ്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എളുപ്പത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. കടങ്ങളൊന്നുമില്ലാതെ പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, അള്ളാഹുവെ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, വീട്ടിലെ പ്രയാസങ്ങൾ പറഞ്ഞ് മക്കളുടെ വൈകല്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, പൂർണ്ണ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾക്കൊക്കെ ആജില ഷിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, അസുഖമായി ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. ദുആ ചെയ്യാൻ പറഞ്ഞവർ ഷിഫയാക്കണേ റഹ്മാനെ. നീ ഷിഫ നൽകണേ റഹ്മാനെ. അള്ളാഹു, എല്ലാവിധ അസുഖങ്ങൾക്കും ആജിലായി കാമിലായ ഷിഫ നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളാരെയും മാരകമായ അസുഖങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. ആഫിയത്ത് നൽകണേ അല്ലാ. മരണം ഖൈറാകുമ്പോൾ ആഖിബത്ത് നന്നായുള്ള മരണം നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയൊക്കെ നാളെ ജന്നാത്തുൻ നഈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിന് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും പള്ളിയെയും മറ്റ് ദീനി സംരംഭങ്ങളെയൊക്കെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരെയൊക്കെ നീ സഹായിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മുതഅല്ലിമീങ്ങളുടെ ചെലവിലേക്ക് സംഭാവനകൾ അയച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, സ്ഥിരമായ എല്ലാ വെള്ളിയാഴ്ചയും അയക്കുന്നവരുണ്ട്. വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെയായി അയക്കുന്നവരുണ്ട്. അള്ളാഹുവെ, ആ സ്വദഖത്തുൽ ജുമുഅ നീ കബൂലാക്കണേ അല്ലാ. വെള്ളിയാഴ്ചയിലെ സ്വദഖകൾ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ സദഖയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ, അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളിഹി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.